ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സിമ്പിൾ ആയിട്ടുള്ള അതുപോലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താ ഇപ്പോൾ സംഭവമെന്ന്. ചിക്കൻ ആണോ, അതോ മട്ടൻ ആണോ, അതോ ഇനി ബീഫാണോ, എഗ്ഗ് കൊണ്ടാണോ, ഇനി വല്ല വെജിറ്റബിൾസ് പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? ഇനി കൂടുതലൊന്നും തല പോക്കണ്ട, ഞാൻ തന്നെ പറയാം. ഇത് സംഭവം ബ്രെഡാണ്. ഇന്നത്തെ റെസിപ്പി ബ്രെഡ് ചില്ലിയാണ്. അതും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രെഡ് ചില്ലി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ബ്രെഡ് ചില്ലി തയ്യാറാക്കാൻ ഞാൻ 4 ബ്രെഡ് സ്ലൈഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈഡ് ഭാഗം ഒന്നും കട്ട് ചെയ്യേണ്ട, ഇങ്ങനെ തന്നെ എടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. നല്ല ക്രിസ്പി ആയി വരുന്നത് വരെ നമുക്ക് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യണം. ഞാനൊരു ബ്രെഡിൽ നിന്ന് 9 പീസാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനാവശ്യമുള്ളത് ഒരു തക്കാളി, 1 കപ്പ് സവാള ചെറുതായി അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ മല്ലിയില, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഇഞ്ചി, 1/2 ടീസ്പൂൺ വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, കാപ്സിക്കം 2 ടേബിൾ സ്പൂൺ, സവാള 2 ടേബിൾ സ്പൂൺ, ഇത് വലുതാക്കി അരിഞ്ഞതാണ്, 1/2 ടീസ്പൂൺ സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ഇനി നമുക്ക് മിക്സ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അത് നമുക്ക് പാൻ ചൂടാക്കണം. ചൂടായ ചട്ടിയിലോട്ട് 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരണം. ചൂടായി വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് സവാളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ സവാള ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ നമ്മൾ സവാള പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ. ലോ ഫ്ലെയിമിലാവുമ്പോൾ നമുക്ക് പാകത്തിനായി കിട്ടും ചെയ്യും. ഇത് പെട്ടെന്ന് ഗോൾഡൻ കളറായി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇതിപ്പോൾ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി നമുക്ക് നല്ലോണം വഴണ്ടി വരണം. എന്നിട്ട് നമുക്ക് എല്ലാ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. കൂടുതൽ സ്പൈസി ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ പച്ചമുളക് എടുത്താൽ മതി. ഇതൊരു ഓപ്ഷണലാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അധികം എരിവ് ഇഷ്ടമല്ലല്ലോ. ഞാനതിൽ ഓൾറെഡി കുരുമുളകിൻ്റെ പൊടിയും മുളക് പൊടിയൊക്കെ ചേർക്കുന്നതല്ലേ, അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഓപ്ഷണലാണ്. ഇനി നമുക്ക് എല്ലാ പൊടികളും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് നല്ല ഗ്രേവി ആയിട്ട് കിട്ടും. ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയിട്ട് കഴിക്കാം. അതുപോലെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കൊടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ ഒരു വെറൈറ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഓൾമോസ്റ്റ് റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടെടുക്കാം. ഈ മല്ലിയിലൊക്കെ ഇട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് ഇതിൻ്റെ, വളരെ ടേസ്റ്റിയാണിത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ബ്രെഡൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ബ്രെഡൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച കാപ്സിക്കവും അതുപോലെ സവാളയും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ചില്ലി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ കണ്ടാൽ ആരും പറയില്ല ബ്രെഡാണെന്ന്. അതുപോലെ കഴിച്ചു നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റില്ല ബ്രെഡാണെന്ന്. അത്രക്കും ടേസ്റ്റിയാണ് ഈ ബ്രെഡ് ചില്ലി. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. കുട്ടികൾക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഇനി എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണേ. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോസുമായി വരുന്നത് വരെ ബായ്. അസ്സലാമു അലൈക്കും.